എല്ലാവർക്കും ഗേൾസ് കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചൈനീസ് വിഭവമായ ഷെഷ്വാൻ ചിക്കനാണ്. ഇത് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പം ഷെഷ്വാൻ ചിക്കൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചേരുവകൾ ഞാനിവിടെ 250 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ്. ഉപ്പ്, കുരുമുളക് പൊടി, ടൊമാറ്റോ കെച്ചപ്പ്, മൈദ, കോൺഫ്ലവർ. ഇതാണ് ഷെഷ്വാൻ സോസ്. ഇത് ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്കായി ഷെഷ്വാൻ സോസ് ചെയ്യണ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഇത് റെഡ് ചില്ലി സോസ്, കാശ്മീരി മുളക് പൊടി, ഗ്രീൻ ചില്ലി സോസ്, സോയ സോസ്, ഒരു മുട്ട, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, 4 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, കുറച്ച് സ്പ്രിംഗ് ഒനിയൻ. ഇതിനാദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ സോയാ സോസും, കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു മുട്ട. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഓയിലിൽ വറുത്തെടുക്കാം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് സൺഫ്ലവർ ഓയിൽ ഇടാം. ചിക്കൻ ഇപ്പോൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറോളമായി. ഇനി നമുക്ക് ഈ എണ്ണ ചൂടായതിന് ശേഷം ഇതിലോട്ട് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചിക്കൻ വറുത്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ ചിക്കൻ പെട്ടെന്ന് കരിഞ്ഞും പോകും, അതുപോലെ വെന്തും വെച്ചിട്ടില്ല. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 75% ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല കൂടുതൽ ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കരുത്. അങ്ങനെ ചെയ്താൽ ചിക്കൻ നല്ല കട്ടിയായിട്ട് വരും. അപ്പം സോഫ്റ്റ് ചിക്കൻ കിട്ടാൻ വേണ്ടി ഒരു 70-75% വേവിച്ചെടുത്താൽ മതി. ഇതിപ്പം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ ഒരു ട്രിപ്പ് കൂടി ഉണ്ട്, അതും കൂടി ഞാൻ വറുത്തെടുക്കട്ടെ. ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സോസ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ചിക്കൻ വറുത്ത എണ്ണ 2 ടേബിൾ സ്പൂൺ എണ്ണ ഇട്ടിട്ട് ഇനി എണ്ണയൊന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഇതിൽ കിടന്നൊന്ന് മൂത്ത് വരണം. വെളുത്തുള്ളി മൂത്ത് വന്നതിന് ശേഷം അതിലോട്ട് ക്യാപ്സിക്കം, കുറച്ച് സ്പ്രിംഗ് ഒനിയൻ ഇട്ട് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ടൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. സോസിനൊക്കെ ഉപ്പുണ്ടാവും. അപ്പോൾ ലാസ്റ്റ് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. സോസൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് വേണമെങ്കിൽ അപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് സോസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസ്, 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്,
2 ടേബിൾ സ്പൂൺ ഷെഷ്വാൻ സോസ്, 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസ്. ഇതെല്ലാം കൂടി നല്ലതുപോലെ യോജിപ്പിക്കാം. ഒരു 2 മിനിറ്റ് മിക്സ് ചെയ്തതിന് ശേഷം ഇത് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ്, അതിൽ 1/2 ഗ്ലാസ് വെള്ളം മിക്സ് ചെയ്തതാണ്, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് ഇത് തിളച്ച് വരണം. ഇനി ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനിപ്പോൾ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വറുത്ത് വെച്ച ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ യോജിപ്പിക്കാം. ഇനി ഇതൊരു 1 മിനിറ്റ് നല്ലതുപോലെ തിളച്ച് വരട്ടെ. ചിക്കനിൽ ആ സോസസൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ഇതിപ്പം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് സ്പ്രിംഗ് ഓനിയനും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ ഷെഷ്വാൻ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റൈസിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. താങ്ക് യു.